ലോക്സഭാ ഇലക്ഷനെ ഇനി 14 മാസം മാത്രമാണ് ബാക്കിയുള്ളത് ഒരു ഇലക്ഷനെ സംബന്ധിച്ച് 14 മാസം എന്നത് വളരെ ചെറിയ കാലയളവാണ് അതുകൊണ്ട് എല്ലാ പാർട്ടികളും തയ്യാറെടുപ്പ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് 20 ലോക്സഭാ മണ്ഡലങ്ങളുള്ള കേരളത്തിലും മൂന്ന് മുന്നണികളും ഒരുക്കങ്ങൾ തുടങ്ങി കഴിഞ്ഞു സ്ഥാനാർത്ഥികൾ ആര് എന്ന ചർച്ച ഇതുവരെ ഔദ്യോഗികമായി തുടങ്ങിയിട്ടില്ലെങ്കിലും സ്ഥാനമോഹികൾ സജീവമായി തന്നെ രംഗത്തുണ്ട് അതിനൊപ്പമാണ് ജനപക്ഷ നേതാവ് പിസി ജോർജ് വാർത്തകളിൽ വീണ്ടും നിറയുന്നത് വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ എൻഡിഎ പിന്തുണ മത്സരിക്കാൻ ജനപക്ഷം ചെയർമാൻ പിസി ജോർജ് കരിനീക്കൽ തുടങ്ങിയെന്ന് കേരള ഗവൺമെന്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പിസി ജോർജ് തുടർച്ചയെ പ്രതിനിധാനം ചെയ്ത പൂഞ്ഞാർ മണ്ഡലം പിസി ജോർജിന് കാര്യമായ സ്വാധീനമുള്ള കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ വ്യക്തിപരമായ ജോർജിന് സ്വാധീനമുണ്ട് അതിൻ്റെയൊപ്പം ക്രൈസ്തവ സഭയുമുള്ള അടുപ്പവും കൂടെ ബി ജെ പിയുടെ പിന്തുണ കൂടി ഉറപ്പാക്കിയാൽ ശക്തമായ ത്രികോണ മത്സരം ഉണ്ടായാലും ജയിച്ച് കയറാമെന്ന കണക്കുകൂട്ടലാണ് ജോർജ് ഇതിനെക്കുറിച്ച് പി സി ജോർജുമായി സംസാരിച്ചപ്പോൾ തൻ്റെ താല്പര്യം പി സി ജോർജ് മറച്ചു വെച്ചില്ല അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു ലോക്സഭാ ഇലക്ഷനിൽ പത്തനംതിട്ടയിൽ ഒരു കൈ നോക്കിയാൽ കൊള്ളാമെന്നുണ്ട് ഇതിനായി ബി ജെ പിയുമായി ചർച്ച നടത്തി ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യവും അനുകൂലമാണ് ഹിന്ദി പ്രാഥമിക് പാസ്സായതിനാൽ ലോക്സഭയിൽ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാൽ പി സി ജോർജിന് കാര്യങ്ങൾ എളുപ്പമാകുമെന്ന് കരുതാനാകില്ല മാത്രമല്ല ബി ജെ പി പത്തനംതിട്ട സീറ്റ് ജോർജിന് നൽകുമോ എന്നും ഉറപ്പ് പറയാനാവില്ല കേരളത്തിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിക്കുമ്പോൾ പത്തനംതിട്ട ബി ജെ പിക്ക് വളരെ പ്രാധാന്യമുള്ള സീറ്റാണ് ആ സീറ്റ് ക്രിസ്ത്യാനിയായ പി സി ജോർജിന് കൊടുക്കുമെന്നത് വലിയ ചോദ്യമാണ് പി സി ജോർജിന് എത്ര വലിയ സാധ്യത ഉണ്ടെങ്കിലും ആ സീറ്റിൽ ബി ജെ പി മത്സരിച്ചില്ലെങ്കിൽ ശബരിമലയെ വേണ്ടവിധം ഉപയോഗിക്കാൻ ബി ജെ പിക്കാവില്ല അതുകൊണ്ട് ബി ജെ പി തീരുമാനം നിർണായകമാണ് പക്ഷേ ക്രൈസ്തവ വോട്ടർ സമാഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിക്കുള്ള ജയ സാധ്യത കണക്കിലെടുത്താണ് ജോർജിൻ്റെ ശ്രമം ബഫർ സോൺ കേരൽ ശബരിമല അടക്കം സർക്കാർ വിരുദ്ധ വിഷയങ്ങൾ പത്തനംതിട്ടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്നും കത്തോലിക്ക സഭയുടെ പിന്തുണ പി സി ജോർജിന് ലഭിക്കുമെന്നും ജോർജിൻ്റെ ക്യാബ് പ്രതീക്ഷിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ പി സി ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം എൻ ഡി എക്ക് മുതൽക്കൂട്ടാകുമെന്ന കണക്കൂട്ടലാണ് പി സി ജോർജ് എന്നാൽ പൂഞ്ഞാർ കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങൾക്ക് പുറമെ തിരുവല്ല റാന്നി ആറന്മുള കോന്നി അടൂർ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം കഴിഞ്ഞ ഇലക്ഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് 28.97% വോട്ട് ലഭിച്ചിരുന്നു ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആൻഡോ ആന്റണിക്ക് 37.11% ഇടത് മുന്നണി സ്ഥാനാർത്ഥി വീണ ജോർജിന് 32.80% ലഭിച്ചത് 2019 ലോക്സഭാ ഇലക്ഷന് ശേഷം നടന്ന ഇലക്ഷനുകളിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നോട്ട് പോയിട്ടില്ല അതിനുശേഷം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പിലും പൂർണ്ണമായും ഇടതിനൊപ്പമായിരുന്നു ജനവിധി ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കഴിഞ്ഞ നിയമസഭാ പൊതുതെരഞ്ഞെടുപ്പ് മുതൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചിരിക്കുന്ന മാണി ഗ്രൂപ്പ് എം എൽ എമാരാണ് അതുകൊണ്ട് തന്നെ 2019 ഇടതുപക്ഷമല്ല നിലവിലെ ഇടതുപക്ഷം ഇത്രയും സാഹചര്യത്തിൽ പി സി ജോർജിന് പത്തനംതിട്ട സീറ്റ് കിട്ടുമോ എന്നതും കിട്ടിയാൽ തന്നെ ജയിക്കുമോ എന്നതും പ്രവചനാതീതമാണ്